റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഈ ഒരൊറ്റ പഴമാണ് കേട്ടോ. അപ്പോൾ വൈകാണ്ട് നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ. നല്ലോണം കൈകി എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. ശേഷം അതൊരു പാത്രത്തിലേക്ക് തട്ടുക, ഒറ്റ കാക്കണ്ട. കുറച്ച് വെല്ലം, അതായത് ഒന്ന് വലുതും ഒരു ചെറിയൊരു കഷ്ണം കൂടി വെല്ലം ഇടുന്നുണ്ട്. പിന്നെ 2 ഏലക്കായി കുത്തിയത് ഇടുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ഒരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളപ്പിക്കുക. എന്ന് പറയുമ്പോൾ തിളച്ചാൽ മാത്രം പോരാ, കുറുകി എടുക്കണം. ഏകദേശം ഈ ഒരു പരിവായി വരണം നമുക്ക് ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയില്ലേ. ഇത് മാത്രം പോരെ, 2 പപ്പടോടി വാട്ടണം, എന്നാലാണ് അത് നിങ്ങൾ മുഴുവനാവുള്ളൂ. അങ്ങനെ 2 പപ്പടോട് വാട്ടിയിട്ട് കഴിച്ച് നോക്കുക. അടിപൊളിയാണെന്ന് പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ സത്യം പറയാലോ, ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. എനിക്ക് എന്തായാലും റെഡി ആയിക്കില്ല. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് അത് ട്രൈ ചെയ്ത് നോക്കിയത്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയേ തീരുമെന്നാണെങ്കിൽ ഈ തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലൂടി ഒഴിച്ചാൽ മതി കേട്ടോ അമ്മമ്മ പറഞ്ഞത്. പിന്നെ വേറൊന്നുമില്ല. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്